ഈ വർഷം എല്ലാ വർഷത്തിനെക്കാട്ടിലും കൂടുതൽ പൊങ്കാല ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു അതിശയം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്താലും അത് പ്രാബല്യമാകും. പൊങ്കാല എന്ന് കേട്ടാൽ ഈ വർഷത്തെ പൊങ്കാല കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷത്തെ പൊങ്കാല എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ കാത്തിരിക്കുക. ഇപ്പൊ 5 വർഷം ഞാൻ ഈ അമ്പലമായിട്ട് ഇടപെടാൻ പോയിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് താമസിച്ച് ഇന്ന് വരെ യാതൊരു ദുഃഖമോ യാതൊരു വന്നിട്ടില്ല. എല്ലാം നല്ല സന്തോഷത്തോടെ പൊങ്കാലയും കലശപൂജയും കഴിഞ്ഞ് ചൈതന്യവത്തായ ദേവീ കടാക്ഷമേറ്റുവാങ്ങി സ്നേഹവും സൗഹൃദവും പങ്കിട്ട് ഏവരും ഭക്ഷണശാലയിൽ ഒത്തുകൂടി. ദില്ലി എന്ന മഹാനഗരത്തിന്റെ പല ഭാഗങ്ങളിലായി ഔദ്യോഗിക തിരക്കുകളിലും അത്യുഷ്ണത്തിന്റെ പൊള്ളലിലായാലും മഞ്ഞു പെയ്യുന്ന കുളിരിലായാലും അന്യോന്യം ഒത്തൊരുമിച്ച് ഐക്യത്തിൽ ഒരേ തറവാട്ടിൽ നിന്നെത്തിയവരെ പോലെ സ്നേഹം പങ്കിടുന്ന ഈ കാഴ്ച അതീവ ഹൃദ്യം തന്നെ. തങ്ങളുടെ പരിദേവനങ്ങൾ ദേവീപാദങ്ങളിൽ സമർപ്പിച്ച് പ്രത്യാശ നിറഞ്ഞ മനസ്സോടെ തങ്ങളുടെ സമർപ്പണത്തിൽ സംപ്രീതിയായ ദേവീ കടാക്ഷങ്ങൾ ഏറ്റുവാങ്ങി മടക്കയാത്രയ്ക്ക് ഒരുങ്ങുകയായി ഏവരും നന്മ നിറഞ്ഞ നാളെകളെ സ്വപ്നം കണ്ടുകൊണ്ട്. നമ്മുടെ എല്ലാവിധ ജീവിതക്രമത്തെയും നിയമിക്കുന്ന ശക്തിവൈഭവത്തെ സ്വകർമ്മത്താൽ നമ്മൾ ആരാധിക്കുകയും യജ്ഞഭാവനയോടെ സമർപ്പിക്കുകയും ചെയ്ത് ഊർജം നിറഞ്ഞ മനസ്സുമായി തങ്ങളുടെ ജീവനം ഈശ്വരാനുഗ്രഹത്താലാണെന്ന ഉറച്ച വിശ്വാസത്തോടെ ക്ഷേത്രം വിട്ടൊഴിയുന്ന ഭക്തർക്കൊപ്പം ഞങ്ങളും ശിവശക്തി ഐക്യരൂപിണിയായ ദേവിയുടെ ത്രിപാദങ്ങളിൽ നമിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്. സർവാഭിഷ്ടങ്ങളും സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണുന്നതുവരെ പുണ്യമായ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ക്ഷേത്രായനം താൽക്കാലികമായി വിട പറയട്ടെ. ക്ഷേത്രായനത്തിന്റെ നമസ്കാരം.